ഹജർ പർവ്വതനിരകൾക്കിടയിൽ സ്ഥിതി ചെയ്യുന്ന ഖോർഫക്കാനിലെ ഷീസ് പാർക്കിലേക്കാണ് നമ്മൾ പോകുന്നത്. 2020 ഒക്ടോബർ 15 ഷാർജ ഭരണാധികാരി ഷെയ്ഖ് ഡോക്ടർ സുൽത്താൻ ബിൻ മുഹമ്മദ് അൽ ഖാസിമി ഇത് ഉദ്ഘാടനം ചെയ്തു. ഈ കാണുന്ന ഏരിയ പെയ്ഡ് പാർക്കിംഗ് ആണ്. നമ്മൾ കുറച്ചുകൂടെ മുന്നോട്ട് പോയാൽ ഇവിടെ ഫ്രീ പാർക്കിംഗ് സൗകര്യവുമുണ്ട്. ഇതാണ് ഷീസ് പാർക്കിൻ്റെ മെയിൻ എൻട്രൻസ്. ഇവിടേക്കുള്ള പ്രവേശനം ഫ്രീ ആണ്. പാർക്കിൻ്റെ ഫുൾ മാപ്പ് തുടക്കത്തിൽ തന്നെ നമുക്ക് കാണാൻ കഴിയും. ഇവിടുത്തെ ടൈമിംഗ് രാവിലെ 8 മണി മുതൽ രാത്രി 11 വരെയാണ്. പാർക്കിലേക്ക് കയറിയാൽ തന്നെ വലതുഭാഗത്തായി 25 മീറ്റർ ഉയരമുള്ള ആർട്ടിഫിഷ്യൽ വാട്ടർഫോൾ കാണാം. നല്ല ഫോട്ടോസും വീഡിയോസും എടുക്കാൻ പറ്റുന്ന ഒരു സ്പോട്ട് തന്നെയാണിത്. നമ്മൾ ഫാമിലി ആയിട്ടോ അല്ലാതെയോ വന്ന് ഒരുപാട് സമയം ചിലവഴിക്കാനുള്ള വകുപ്പ് ഇവിടെ ഉണ്ട്. കുട്ടികൾക്കുള്ള പ്ലേ ഏരിയ വളരെ ഭംഗിയിൽ തന്നെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഖോർഫക്കാൻ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾക്കുള്ള ഒരു പുതിയ ഇടം കൂടിയാണ് ഷീസ് പാർക്ക്. 3 ലെവലുകളിലായി നിർമ്മിച്ചിട്ടുള്ള പാർക്കിൻ്റെ മുകളിലേക്ക് നമ്മൾക്കെത്തുവാൻ ഏകദേശം 506 മീറ്റർ ദൂരമുണ്ട്. 11,362 സ്ക്വയർ മീറ്ററാണ് പാർക്കിൻ്റെ ടോട്ടൽ ഏരിയ. അതുകൊണ്ട് തന്നെ ഈ ഔട്ട്ഡോർ ഡെസ്റ്റിനേഷനിൽ ഒരുപാട് കാര്യങ്ങൾ എക്സ്പ്ലോർ ചെയ്യാനുണ്ട്. മനോഹരമായ പുൽത്തകിടിയും ലാൻഡ്സ്കേപ്പിങ്ങും ഷീസ് പാർക്കിൻ്റെ പ്രത്യേകതയാണ്. പബ്ലിക് ഹോളിഡേയ്സിലായിരുന്നു നമ്മളിവിടേക്ക് പോയത്. അതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ അന്ന് ഇവിടെ ഉണ്ടായിരുന്നു. പക്ഷേ വലിയൊരു സ്പേസ് തന്നെ ഇവിടെ ഉള്ളതുകൊണ്ട് അങ്ങനെയുള്ള തിരക്കോ മറ്റുമൊന്നും തന്നെ നമുക്ക് ഫീൽ ചെയ്യുകയില്ല. പാർക്കിൻ്റെ ഏറ്റവും മുകളിലത്തെ ലെവലാണ് ഈ കാണുന്നത്. ഹജർ പർവ്വതനിരകളുടെ കാഴ്ചകളും പാർക്കിൻ്റെ തന്നെ നല്ലൊരു 360 വ്യൂ തന്നെ ഏറ്റവും മുകളിലെത്തിയാൽ നമുക്ക് കാണുവാൻ കഴിയും. തണുപ്പുള്ള മാസങ്ങളിൽ പോയിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലം തന്നെയാണിത്. നടപ്പാതകൾ, ആർട്ടിഫിഷ്യൽ വെള്ളച്ചാട്ടം, തടാകം, ബാർബിക്യൂ ഏരിയ, ഇരിപ്പിടങ്ങൾ, കുട്ടികൾക്കുള്ള പ്ലേ ഏരിയ, റെസ്റ്റോറൻറ്റ്, കാഫ്, ടോയ്ലറ്റ്സ്, പാർക്കിംഗ്, മൊത്തത്തിൽ തന്നെ എല്ലാ സൗകര്യങ്ങളോടും കൂടിയാണ് പാർക്ക് ഒരുക്കിയിരിക്കുന്നത്. ബാർബിക്യൂവിന് അതിൻ്റേതായ ഏരിയകളുണ്ട്. അവിടെ മാത്രമേ അനുവദിക്കുകയുള്ളൂ. ക്യാമ്പിംഗ്, ഫുട്ബോൾ, ഷീഷ അങ്ങനെയുള്ളതൊന്നും പാർക്കിൽ അലൗഡ് അല്ല. അതുകൊണ്ട് തന്നെ
നമ്മൾ ഇവിടേക്ക് വരുമ്പോൾ പാർക്കിൻ്റെ നിയമത്തിനനുസരിച്ച് പ്രവർത്തിക്കാൻ പരമാവധി ശ്രമിക്കുക. നല്ലൊരു അനുഭവം തന്നെയായിരുന്നു ഷീസ് പാർക്കിലേത്. ഹാഫ് ഡേയോ അല്ലെങ്കിൽ ഒരു ഫുൾ ഡേ തന്നെ ചിലവഴിക്കാനുള്ളതെല്ലാം ഇവിടെ ഉണ്ട്. ഇവിടേക്കുള്ള ലൊക്കേഷൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നിങ്ങൾ പോയതിൽ വെച്ച് ഇഷ്ടപ്പെട്ടിട്ടുള്ള പാർക്കുകൾ കമൻറ്റ് ചെയ്യുക.